ഹലോ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പി ഒരു മുളക് അച്ചാറിൻ്റെ വീഡിയോ ആണ്. അത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യം ഒരു ചീനിച്ചട്ടിയിൽ 5 ടേബിൾ സ്പൂൺ എണ്ണയും ഒഴിച്ച് അതിലേക്ക് 100 ഗ്രാം കാന്താരി മുളകും ഇട്ട് ഒരു 2 മിനിറ്റോളം നമുക്കൊന്ന് വഴറ്റി വേറൊരു പാത്രത്തിൽ നമുക്ക് മാറ്റി വയ്ക്കാം. അതിനുശേഷം ആ സെയിം ഓയിലിൽ തന്നെ നമുക്ക് കടുകും കറിവേപ്പിലയും ഇട്ട് പൊട്ടിച്ചതിന് ശേഷം നീളത്തിൽ അരിഞ്ഞു വെച്ച വെളുത്തുള്ളി, ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് ഒരു 3 ടേബിൾ സ്പൂൺ ആണ്, അതും ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കളർ ചേഞ്ച് ആയി വരുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2.5 ടീസ്പൂൺ മുളക് പൊടിയും ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം വീണ്ടും ഒരു 1/4 ടീസ്പൂൺ കായപ്പൊടി, 1/4 ടീസ്പൂൺ ഉലുവപ്പൊടി ഇവയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം തിളപ്പിച്ച് ആറിയ വെള്ളം ഒരു 1/2 ഗ്ലാസ്സാണ് ഞാൻ എടുത്തിരിക്കുന്നത്, അതും ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ആവശ്യത്തിന് ഉപ്പും ഇട്ട് നന്നായിട്ടൊന്ന് കറി ജസ്റ്റ് കുറുകി വരുന്നത് വരെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ വഴറ്റി വെച്ച കാന്താരി മുളക് അതിലേക്ക് ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുമ്പോൾ അതൊരു 2 മിനിറ്റോളം ആ കറിയിൽ കിടന്ന് തിളയ്ക്കുമ്പോൾ തന്നെ ഇവിടെ അച്ചാർ റെഡിയാവും. നിങ്ങൾക്ക് ഒരുപാട് കാലം കേടുകൂടാതിരിക്കാൻ വേണ്ടിയിട്ട് 1-2 സ്പൂൺ വിനിഗറും കൂടെ ചേർക്കുന്നത് നന്നായിരിക്കും. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.